ഹലോ ഗൈസ്, വെൽക്കം ടു സിനിമ ഭ്രാന്തൻ. ഇന്നൊരു തായ് ചിത്രവുമായിട്ടാണ് ഞാൻ നിങ്ങൾ മുന്നിലെത്തിയിട്ടുള്ളത്. ബെൻജോങ് പിസന്തനാകുൻ സംവിധാനം ചെയ്ത് 2010 പുറത്തിറങ്ങിയ ചിത്രമാണ് ഹലോ സ്ട്രേഞ്ചർ. ഇതൊരു റൊമാൻറ്റിക് കോമഡി ഇനത്തിൽപ്പെടുത്താവുന്നൊരു സിനിമയാണ്. അതുകൊണ്ട് തന്നെ റൊമാൻറ്റിക് കോമഡി ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും ചിത്രം കാണാൻ ശ്രമിക്കുക. അപ്പം സിനിമയുടെ ഒരു ചെറിയൊരു വീഡിയോയിലോട്ട് പോവാം. ที่เกาหลีเนี่ยเขาเชื่อกันว่าถ้าเกิดใครได้ขึ้นมาคล้องกุญแจด้วยการที่หอคอยน้ำซานแล้วก็โยนลูกกุญแจทิ้งไปคู่รักคู่นั้นก็จะไม่มีใครมาพรากเขาสองคนออกจากกันได้ค่ะโยนเลยที่โยนไปไม่โดนคนข้างล่างเขาวะเนี่ยตามรอยละครนี่แล้วใช่ไหมเนี่ยไอ้ประเทศนี้ถ้าไม่มีละครมันจะมีอะไรเที่ยวเนี่ยน้องน้องถ่ายรูปให้หน่อยดิครึ่งตัวดีกว่าหนึ่งสองสามโอเคขอบคุณมากค่ะค่ะแล้วเราก็มาถึงร้านคอฟฟี่ฟินแล้วนะคะโรแมนติกมากเฮ้ยกาแฟมาแล้วในที่สุดนะคะเราก็ได้มาชิมหนึ่งที่ค่ะนี่คุณตามฉันมาทำไมเนี่ยผมเพิ่งมาเมืองนอกครั้งแรกอ่ะให้ผมไปด้วยเถอะผมรู้จักใครแล้วจริงๆอ่ะไปกันเลยคุณจะรักฉันได้ยังไงอ่ะเราไม่รู้จักกันด้วยซ้ำชื่อฉันคุณยังไม่รู้เลยผมรู้แค่ว่าเวลาอยู่กับคุณอ่ะผมมันโคตรมีความสุขอ่ะนี่เขาเรียกว่ารักหรือเปล่ายินดีที่ไม่รู้จักไม่รู้จักแค่รู้ว่าก็พอใจแค่ทำว่าไม่รู้จักไม่รู้จักรักเราก็ไม่ได้น้อยลงจริงไหมแค่มีเธอใกล้มันก็ใช่ที่สุดแล้วโอ้ยทัวร์กรุ๊ปเนี่ยพังคาไดเลยนายกันโครีเลกี้ยาตราดิริกุนูഅതേസമയം തന്നെ നായികയും കൂട്ടുകാരുടെ കല്യാണത്തിനായി കൊറിയയിലേക്ക് എത്തുന്നു. കൊറിയയിലെ രീതികളും ഭാഷയും പിന്നെ ടൂർ ഗ്രൂപ്പിലെ ചിട്ടകളുമൊക്കെ നായകനെ നല്ല രീതിയിൽ അലട്ടുന്നു. ഒരു ദിവസം ടൂർ ഗ്രൂപ്പിൽ നിന്നും ഒറ്റപ്പെട്ടു പോയ നായകൻ നായികയുടെ അടുത്തെത്തുന്നു. തുടർന്നുണ്ടാവുന്ന സംഭവവികാസങ്ങൾ കാരണം അവർക്കൊരുമിച്ച് യാത്ര ചെയ്യേണ്ടി വരുന്നു. പിന്നീട് ആ രണ്ട് അപചിതർക്കിടയിൽ എന്തൊക്കെ സംഭവിക്കും എന്നുള്ളതാണ് സിനിമ പറയുന്നത്. വളരെ രസകരമായ രീതിയിൽ കഥ പറഞ്ഞു പോകുന്ന ഒരു കൊച്ചു ചിത്രമാണ് ഹലോ സ്ട്രേഞ്ചർ. അവരുടെ പേര് പറഞ്ഞ് പരിചയപ്പെടുത്താതെ നായിക നായകൻ എന്ന് പറഞ്ഞതിൻ്റെ കാരണം നിങ്ങൾ സിനിമ കണ്ട് തന്നെ മനസ്സിലാക്കുക. ചിത്രത്തിലെ നായകൻ്റെയും നായികയുടെയും അഭിനയം എടുത്തു പറയേണ്ട ഒന്നാണ്. എന്നാലും നായികയായിരുന്നു ഒന്നുകൂടി മികച്ചു നിന്നത്. നായിക നല്ല രീതിയിലാണ് കോമഡിയെല്ലാം കൈകാര്യം ചെയ്തത്. റൊമാൻസും കോമഡിയൊക്കെ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു ചിത്രമാണിത്. മൂവി ഡൗൺലോഡ് ചെയ്യാനുള്ള വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും അതേപോലെ കമൻറ്റ് ബോക്സിലും ഞാൻ കൊടുക്കുന്നുണ്ട്. ചിത്രത്തിൻ്റെ മലയാളം സബ്ജക്റ്റിനും ഈ സിനിമയോട് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സിനിമ ഡൗൺലോഡ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ലഭ്യമാക്കാൻ ശ്രമിക്കുക. അപ്പോൾ പുതിയ പുതിയ സിനിമാ വിശേഷങ്ങളുമായി ഇനിയും കാണാം.